വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് നിങ്ങൾക്ക് തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും. നമ്മുടെ ഫോണിലെ ഓരോ കോൺടാക്ട്സിനും നമുക്ക് ഇഷ്ടമുള്ള ഓരോരോ റിംഗ് ടോൺ കൊടുത്ത് സെറ്റ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ നമ്മുടെ അച്ഛനോ അമ്മയോ ചേട്ടനോ അനിയത്തിയോ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ വിളിക്കുമ്പോൾ അവർക്കൊക്കെ ഓരോ സെപ്പറേറ്റ് റിംഗ് ടോൺ കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ആ റിംഗ് ടോൺ കേൾക്കുമ്പോഴേ മനസ്സിലാക്കാൻ സാധിക്കും ഇപ്പോൾ നമ്മൾ ആരാ വിളിക്കുന്നതെന്ന്. നമുക്ക് ഫോണിൽ പോയി നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് റിംഗ് ടോൺ ഓരോ കോൺടാക്റ്റിനെയും വ്യത്യസ്ത രീതിയിലുള്ള റിംഗ് ടോൺ എങ്ങനെ കൊടുത്ത് സെറ്റ് ചെയ്യാമെന്നതിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കൂടെയുള്ള ബെല്ലൈക്കണിന് കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്കിന്ന് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ കോൺടാക്റ്റ് ലിസ്റ്റ് ഓപ്പൺ ചെയ്യാം. നമ്മുടെ മൊബൈലിൽ കോൺടാക്റ്റ് ഓപ്പൺ ചെയ്യാം. കോൺടാക്റ്റ് ഓപ്പൺ ചെയ്യുന്ന സമയത്തേക്ക് ഇതിപ്പോൾ എൻ്റെ മൊബൈലിലെ കോൺടാക്ട്സ് ആണ് ഇപ്പോൾ ഇവിടെ കാണാൻ സാധിക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇതിൽ നിന്നിട്ട് ഏത് കോൺടാക്റ്റിലാണ് നമുക്ക് റിംഗ് ടോൺ കൊടുക്കേണ്ടതെന്ന് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഞാൻ ഇവിടെ ഒരു കോൺടാക്റ്റ് സെലക്ട് ചെയ്യാണ്. ഇങ്ങനെ സെലക്ട് ചെയ്തതിന് ശേഷം അവിടെ മുകളിലായിട്ട് നോക്കുമ്പോൾ 3 ഡോട്ട് കാണാൻ സാധിക്കും. നമുക്ക് അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഇവിടെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. അതിൽ ലാസ്റ്റായിട്ട് സെറ്റ് റിംഗ് ടോൺ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിപ്പോൾ എൻ്റെ മൊബൈലിൽ ഈ ഓപ്ഷൻസാണ്. നിങ്ങളുടെ മൊബൈലിൽ വേറെയും പല ഓപ്ഷൻസ് വരാം. അപ്പോൾ ഈ സെറ്റ് റിംഗ് ടോൺ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ക്ലിക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം അവിടെ നമുക്ക് നമ്മുടെ മൊബൈലിലെ റിംഗ് ടോണൊക്കെ അവിടെ കാണാൻ സാധിക്കും. അതിലേതെങ്കിലും ഒന്ന് ചൂസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് വേറൊരു കോൺടാക്റ്റും എടുത്തിട്ട് അതിൽ ആ 3 ഡോട്ടിൽ പോയി ക്ലിക്ക് ചെയ്തിട്ട് സെറ്റ് റിംഗ് ടോൺ കൊടുത്ത് ആ കോൺടാക്റ്റ് നമുക്ക് അങ്ങനെ സെറ്റ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഓരോ കോൺടാക്റ്റ് എടുത്ത് ഏത് റിംഗ് ടോണാണ് ഈ കോൺടാക്റ്റിന് വേണ്ടതെന്ന് നോക്കി ആ റിംഗ് ടോൺ കൊടുത്ത് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്ര സിമ്പിളായിരുന്നു ഈ കാര്യം. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളെല്ലാം നിങ്ങൾക്ക് കമൻറ്റ് മുഖേന രേഖപ്പെടുത്താവുന്നതാണ്. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതും ചോദിക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെയും വരുന്നതായിരിക്കും. അപ്പോൾ അതിന് മുമ്പായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കൂടെയുള്ള ബെല്ലൈക്കണിൽ കൂടെ ക്ലിക്ക് ചെയ്ത് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിനും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. താങ്ക്